ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം ഞങ്ങൾ ഹൈദരാബാദ് തിരിച്ചു പറഞ്ഞതിൻ്റെ 2 ദിവസം മുന്നേട്ട് നമ്മുടെ തമിഴ്നാടുള്ള തൃപ്പരപ്പ് വാട്ടർഫാളിൽ പോയിരുന്നു കേട്ടോ. ജാനുവും അനീഷും പിന്നെ നന്ദുച്ചേട്ടനും പിന്നെ ഞങ്ങളും കൂടെയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ താഴോട്ട് പോകണം കേട്ടോ. പോകുമ്പം തന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് കേട്ടോ, ഫുഡിൻ്റെ, അതുപോലെ തന്നെ ബാഗ്, ടോയ്സ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വാട്ടർഫാളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ചെന്നപ്പോൾ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കാരണം ഈ ചൂട് സമയത്ത് ഈ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏകദേശം 1 മണിക്കൂറോളം അവിടെ നിന്നിട്ട് നേരെ ഡ്രസ്സൊക്കെ മാറ്റി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ആറ്റുതീരം എന്ന് പറയുന്ന ഒരു കുഞ്ഞ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നെട്ടയാണ് സ്ഥലം. അവിടെ ചെന്നിട്ട് നമ്മൾ ഊണും അതുപോലെ തന്നെ മീൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫുഡ്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.